ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോപ്പേഴ്സ് ട്രാക്കിലേക്ക് സ്വാഗതം. വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപം എന്ന വിലാപകാവ്യം BA മലയാളത്തിനും MA മലയാളത്തിനും പഠിക്കുവാനുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഒരു വിലാപം എന്ന കാവ്യമാണ് ചൊല്ലിക്കേൾപ്പിക്കുന്നത്. അടുത്ത വീഡിയോയിൽ അതിൻ്റെ വിശദീകരണവുമായി വരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു വിലാപം. തിങ്ങിപ്പൊങ്ങും തമസിൽ കടലിലൊരു കുടം പോലെ ഭൂചക്രവാളം മുങ്ങിപ്പോയി. മുഴുക്കെ കുളിരിളകുമിളം കാറ്റു താനേ നിലച്ചു. മങ്ങിക്കാണുന്ന ലോകപ്രകൃതിയുടെ പകർപ്പെന്ന മട്ടന്ന് മൗനം തങ്ങിക്കൊണ്ട് അർദ്ധരാത്രിക്കൊരു പുരുഷൻ ഇരുന്നിടിനാനടലോടെ. കണ്ണിൽ കണ്ണീർ നിറച്ചിട്ടകമിടറിവിടും വീർപ്പു കൊണ്ടാശു മിന്നിട്ടെണ്ണി പ്രാപഞ്ചിക കോളടിയുടെ നടുവിൽ പെട്ടു വല്ലാതെ മുങ്ങി. മണ്ണിൽ ചൈതന്യമില്ല പൊടിപുരളും മട്ടു വാടിക്കിടക്കും പെണ്ണിൻ പൂമേനി താങ്ങി ധൈതനവനിരുന്നിടിനാനെന്തു ചെയ്യാം. നാട്ടാരെല്ലാം വിഷുജീലഹളയിലുതിരും കാലം അധീനമായി തൻ കൂട്ടാളയ്യോ കഴിഞ്ഞിടിന കഥ. വലുതായുള്ള വർഷാനിഷീധം കേട്ടാലാരും ഭയം കൊണ്ടിളകിമറിയുമീ വേളയിൽ കഷ്ടമായാൾ നീട്ടാനും കൂടി വയ്യാതെരിയുമൊരു വിളക്കിൻ്റെ നേരിട്ടിരുന്നു. ആ മട്ടാളും കഠോര പ്രകൃതി നടനയിൽ പാട്ടുകാരൻ കണക്കെ കൂമൻ മൂളുന്നു. കുകുന്നിതു ചിറകടിയോടൊത്തു കുറ്റിച്ചുലാനും പ്രേമം വിഭ്രാന്തി താപം ഭയമിവയിലലിഞ്ഞാകവേ രക്തനാഡീ സ്തോമം സ്തബ്ധിക്കയാല കഥകളവനറിഞ്ഞില്ലതേ നല്ലതായി. പാരം വീർപ്പിട്ടുലയ്ക്കൊത്തെരിയുമൊരു മുഖം മുത്തൊളി ബാഷ്പധാരാസാരം തിങ്ങിക്കലങ്ങിയിടിന മിഴികൾ നിറം മങ്ങി വിങ്ങും കപോലം ചാരം പോലെ വിളർത്തോരുടലിവയൊടുമ പുരുഷൻ ഹന്ത വിദ്യുത്സാരത്തിൻ വിദ്യയാലൊട്ടിളകുമൊരു വെറുമ്പാവയെപ്പോലിരുന്നു. ഒന്നോ രണ്ടോ മണിക്കൂറിട മനമറിയാമട്ടിലെന്തൊക്കെയോ ചെയ്തന്നോളം തള്ളുമാർത്തിക്കടൽ നടുവിലെണീറ്റായവൻ നീന്തി നോക്കി. പൊന്നോമൽ ചെമ്പകത്തിൻ മലരടി പണിയും കാന്തതന്മയുമെല്ലെ തന്നോടൊപ്പിച്ചമർത്തിത്തഴുകി ഒരുവിധം ഗദ്ഗദം പൂണ്ടുരച്ചു. മാനം മര്യാദ മാനപ്രണയമധുരമാം ശീലമൊക്കുന്ന മട്ടിൽ ദാനം തൊട്ടുള്ള നാനാഗുണവിഭവമിണങ്ങിയിടുമൻ പ്രാണനാഡി. ജ്ഞാനധ്യാനൈകരൂപാമൃതമണയുവതിനുള്ള നിന്നന്ത്യയാത്രയ്ക്കാനന്ദം കൈവരട്ടെ. തവ വിമല കഥാവസ്തു ശേഷിച്ചിടട്ടെ. സ്വാതന്ത്ര്യത്തോടുകൂടി സ്വയമുയരുമൊരീ നിന്റെ ജീവൻ ക്രമത്തിൽ കൈതന്നും വെച്ചു വാനോർ വനിതകൾ അരുളിയിട്ടെന്നൊരഗ്രാസനത്തിൽ ആതങ്കം വിട്ടു മിന്നി കിളികളിളകുമാ നന്ദനത്തോപ്പിലേന്തും ഗീതത്തോടൊത്തു പുത്തൻ മണമണിയും ഇളങ്കാറ്റു തെല്ലാട്ടിടട്ടെ. ആശാവേശം നിമിത്തം ചിലതിവനുര ചെയ്യുന്നതത്രേ. മരിച്ചാലേശാൻ പോകും യഥാർത്ഥ സ്ഥിതികൾ അറിയുവാനാർക്കുമയ്യോ ഞെരുക്കം.
ദേശാചാരാനുസാരം സുഹൃതഫലമെത്തിയിടുവാൻ തത്വചിന്താലേശാലോലം മനസ്സിനനുമതി കുറയും തത്വമോ ഭിന്ന ഭിന്നം. ദേവന്മാരുള്ള നാടും നരകവും ഇവിടെ തന്നെയാണെന്നു വന്നാലാവട്ടെ, നാം നയിച്ചു പ്രണയമസൃണമീ ജീവിതം സ്വർഗതുല്യം. ജീവന്മേലിൽ സുശീലേ ജനനണയുമെന്നാകിലിന്നാമൊരേ മട്ടേവം താൻ ചേരുമപ്പോൾ അമിത പരചിതാനന്ദഗന്ധം ഭുജിക്കാം. താരുണ്യത്തള്ളലാലോ തരുണമനമിളക്കുന്ന ഗാനങ്ങളാലോ പേരുണ്ടാക്കാൻ തുനിഞ്ഞില്ലിവനിലകമലിഞ്ഞുള്ള നീയെന്ന മൂലം. ആരും വാഴ്ത്തില്ല എന്നാകിലുമൊരു സമയത്തദ്ഭുത പ്രേമസാരം ചേരും നിൻ ജീവവൃത്ത പുതുമ പുതിയ പാഠത്തിലൊന്നായിരിക്കും. സാരാനർഘപ്രകാശ പ്രചുരിമ പുരളും ദിവ്യരത്നങ്ങളേറെ പാരാവാരത്തിനുള്ളിൽ പരമിരുൾ നിറയും കന്തരത്തിൽ കിടപ്പു ഘോരാരണ്യ ചുഴൽക്കാറ്റടികളിലിളകും തൂമണം വ്യർത്ഥമാക്കുന്നൊര പൂവെത്രയുണ്ടാം അവകളിലൊരു നാളൊന്നു കേളിപ്പെടുന്നു. ഭൂയിഷ്ഠം റാണി പത്മാവതിയുടെ വിപുല സ്ഥൈര്യ സമ്പത്ത്, ലക്ഷ്മീഭായിക്കുണ്ടായ യുദ്ധപ്രവണത, സരളാദേവി തൻ വാഗ്വിലാസം, നീഥം നിർമ്മല സ്ത്രീ ഗുണമഹിമകളാൽ പൂർണ്ണമായി വാണിരിക്കാം. വായിപ്പാനവതാണോ ഹൃദയനിലവറും മാംസദൃഗ്വീക്ഷണത്താൽ. ഏതായാലും കൃതാന്തൻ നിജകഠിനകരം നിന്നിൽ വച്ചു തുഷാരശ്രീതാവും മഞ്ജുമന്ദസ്മിതമണിയുമിളം ചുണ്ടനങ്ങാതെയായി. വീതായാസം വിലോലായതമിഴിയിലെഴും കാന്തിമങ്ങി കടുക്കും വാതാവേശാൽ പ്രപഞ്ചത്തിരയടിയിലകപ്പെട്ടു നീ ചോട്ടിലായി. ആകപ്പാടെ വിമർശിച്ചറിയുവതിനസാധ്യങ്ങളാകുന്നു നാനാ പാകം പറ്റുന്ന ദിവ്യപ്രകൃതിയുടെ വികാരങ്ങൾ, വിശ്വോത്തരങ്ങൾ. ലോകം രംഗം നടന്മാർ നടരിതു വളരെ സാരമാം തത്വമെങ്ങോ പോകട്ടെ. മാംസമേതോ മലകലിതമുടൽ കെട്ടിതുൽകൃഷ്ടമാണോ. ധീരശ്രീ സർവസൈന്യാധിപനുടെ കരവാളൊഴിപെന്നുള്ള ചെങ്കോൽ, ഈ രണ്ടിനും നമിക്കാത്തൊരു പഴയ മഹാശക്തി മീതേ ജയിപ്പൂ. സാരജ്ഞേ, തൽപ്രയുക്തം നിയമമനുസരിച്ചിന്നു ലോകങ്ങൾ ഓരോ നേരത്തോരോ വിധത്തിൽ തിരിയുമതു തടുത്തിടുവാനാവതല്ല. ലാവണ്യം കൊണ്ടിണങ്ങും പുതുമ, കവിത കൊണ്ടുള്ള സൽകീർത്തി, വിവൽഭാവം കൊണ്ടുള്ള മാന്യസ്ഥിതി, രണപടുതാമൂലമാവൻ പ്രതാപം, ഈ വണ്ണം വർണ്ണനീയം ഗുണമഖിലമൊരേ വാതിലിൽ തട്ടിമുട്ടി ജീവത്താമാതിമൂല പ്രകൃതിയിലൊടുവിൽ ചെന്നു ചേരുന്നുവല്ലോ. ബാലാദിത്യൻ കരത്താലരിമയൊടു തലോടിയിടവേ പാടലശ്രീലീലാരംഗം, പ്രഭാതപ്രകൃതിയുടെ മൃദുസ്നിഗ്ധഗന്ധം കണക്കെ മേലാലെത്തും വിപത്തിൻ വിപുലതയെ വിചാരിച്ചു നോക്കുന്നതിനും മേലാതെ നിന്നൊടുക്കം പടുചുടല പനീർപ്പൂ ചുംബിച്ചിടുന്നു. ഓമൽ പൂവെണ്ണിലാവിൽ കുളിർമയൊടു കളിച്ചൊട്ടുമൂടും പ്രസൂനക്ഷൗമം ചാർത്തി സുഗന്ധപ്പൊടി വിതറി വിളങ്ങുന്നു മലീമതല്ലി. ആ മട്ടുച്ചയ്ക്കുണങ്ങിക്കരിയുമുടലുലഞ്ഞിന്നുറച്ചിറ്റു വീഴും തൂമഞ്ഞിൻ തുള്ളിയാലേ വിമലമതി വൃഥാ തന്നെ ബാഷ്പം പൊഴിപ്പൂ.
നാദാന്ത ബ്രഹ്മനിഷ്ഠാ വഴിയിലകമുറച്ചേവമോർത്താലുമിന്നൻ വേദാന്ത കൺവെളിച്ചം വിരഹമഷി പിടിച്ചൊന്നു മങ്ങുന്നുവെങ്കിൽ വാദാർത്ഥം ദണ്ഡമേന്തും യതികളുടെ വെറും കാവിമുണ്ടുഗ്രസംഗത്തിദാഹം കൊണ്ടു നീട്ടും രസനകളെ മുറയ്ക്കെത്ര നാൾ മൂടിവെക്കും? പാതിവ്രത്യപ്രതാപക്കൊടിയുടെ ചരടേ, ദുർവിധിക്കാറ്റു തട്ടിപ്പാതിഥ്യം വന്ന നിന്മയിളകുവതിനി സാധ്യമല്ലെന്നിരിക്കെ പാതിപ്പെട്ടും ഭവച്ചങ്ങല വലയിലകപ്പെട്ടു കാലാലയത്തിൻ വാതിൽക്കൽ പോയി മുട്ടിത്തിരിയെ വരുമൊരൻ ജീവിതം ഭാരഭൂതം. നീലക്കാർ മൂടി മങ്ങുന്നിതു മതി, കൊടുതാം മിന്നൽ പായുന്നു നാഡീജാലത്തിൽ കൂടി, ദീർഘശ്വസന നിളകവേ ബാഷ്പവർഷം വരുന്നു. പാലഞ്ചും വാണിയാളെ തവ വിരഹ വിചാരാംഭുതിക്കോളിളക്കം കാലത്തിനൊത്തിരിപ്പൂ കണവനുടെ കരൾ കെട്ടിതാ പൊട്ടിയല്ലോ. പ്രാലേയക്കട്ട പോലെ പരിമൃദുലത പൂണ്ടെന്നും ആഡംബരത്തിൽ കാലേ വയ്ക്കാതെ നൈസർഗിക മധുരിമയത്തൻ കളിത്തോഴിയാക്കി മാലേയം മാത്രമായോരണിയലൊടു മുഖാബ്ജത്തിൽ ആത്മപ്രസാദം മേലെ മേലെ വളർത്തി ഭവതി ഭുവനരംഗത്തിൽ നന്നായി വിളങ്ങി. ഞാനോ നീർക്കെട്ടുമൂടുന്നൊരു നയനതടം വിങ്ങി മങ്ങിക്കുഴങ്ങി പീനോൽ കണ്ഠാപരീതൻ വിരഹവിധുരതാ ദൂസരാംഗങ്ങളോടെ മാനോടും കണ്ണി മുള്ളും ചരലുമിട കലർന്നുള്ള മാർഗം ചവിട്ടിത്താൻ ഓരോ ജീവിതായോധന മുറിവുകളേറ്റോടി വാടേണ്ടി വന്നു. പ്രാതഃകാലം വരുമ്പോൾ തവ ചരമകഥാസ്മാരകം പോലെ പാടും ഗീതത്തെക്കൊണ്ടു ഘണ്ടാമണി വെളിയിലയച്ചോരു ഞാനൊറ്റയായി. പ്രേതത്തെപ്പോലെ മുറ്റത്തണയുകിലൊളിവറ്റോമനക്കാറ്റു പുൽകും കൈതപ്പൂവെന്നെ നോക്കിത്രവയോടപഹസിച്ചിടുമേ വാദമില്ല. വാദവ്യാസംഗം മൂലം വിറയുടയ പുരാരാമവല്ലീ കുലത്തെ സ്ഫീതസ്നേഹം തലോടി പലപൊഴുതു പയോധാര താനേ നടത്തി. ആതങ്കം മാറ്റും ആര്യേ തവ തനുഭവമായുള്ള വെണ്ണീർ കിടക്കെ പ്രേതക്കാട്ടിൽ കടത്തും കരവും അഫലമല്ലോഷധീശനുമേലിൽ. സാനന്ദം സുപ്രഭാതോദയമഹിമ പുകഴ്ത്തുന്ന പക്ഷിവ്രജത്തിൻ ഗാനത്താലോ ഗവാക്ഷം വഴി ദിനമണി തൻ കൈകളാൽ പുൽകയാലോ തേനഞ്ചും വാണിയാളെ ചുടലയൊടു സമീപിച്ച നിൻ ദീർഘനിദ്രയ്ക്കൂനം പറ്റില്ല. നിൻ കണ്ണുകൾ നിയതി നിയോഗത്തിനാൽ മുദ്രിതങ്ങൾ.